പെരിയ ഇരട്ട കൊലപാതകത്തിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നവരുടെ ഭാര്യമാർക്ക് കാഞ്ഞങ്ങാട്ട് താൽക്കാലിക ജോലി നൽകി എന്നുള്ള വാർത്ത വരുമ്പോൾ അത് കേരളീയ പൊതുസമൂഹത്തെ ഞെട്ടിക്കുന്നതാണ്. രാഷ്ട്രീയമായി ഇപ്പോഴും സിപിഎം പ്രതിരോധത്തിൽ നിൽക്കുന്ന പെരിയ ഇരട്ട കൊലപാതകത്തിൽ സിപിഎമ്മിന്റെ ഭാരവാഹികളായിരുന്ന ആളുകൾ തന്നെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ആ വിഷയത്തിൽ ഒടുവിൽ പൊതുസമൂഹത്തെ നോക്കി കൊഞ്ഞനം കാട്ടുന്ന വിധത്തിൽ അവരുടെ ഭാര്യമാർക്ക് ജോലി നൽകുന്നു എന്ന് പറഞ്ഞാൽ അത് താൽക്കാലിക ജോലിയാണെങ്കിൽ കൂടി അത് വല്ലാത്ത നീതികേടാണ്. ഇപ്പോൾ സർക്കാരിൻ്റെ പണം ഉപയോഗിച്ച് ആ പെരിയ ഇരട്ട കൊലപാതക കേസിലെ പ്രതികളെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടക്കുന്നുണ്ട് എന്നുള്ള ആരോപണമൊക്കെ ഒരു വശത്ത് നിൽക്കുമ്പോഴാണ് അതൊക്കെ രാഷ്ട്രീയമായി പ്രതിരോധിക്കാം എന്നിരിക്കലും ഇതിനെ അങ്ങനെ പ്രതിരോധിക്കാൻ കഴിയുന്നതല്ല. ഇതിനകത്തൊരു മനുഷ്യത്വത്തിൻ്റെ വിഷയമുണ്ട്. ആ മനുഷ്യത്വം ഇവിടെ നഷ്ടപ്പെട്ടു പോകുന്നുണ്ട് എന്നുള്ളതാണ്. മനുഷ്യത്വം നഷ്ടപ്പെടുമ്പോഴാണ് സ്വാഭാവികമായി ഇത്തരത്തിലുള്ള അരുംകൊലകളൊക്കെ ഉണ്ടാകുന്നത്. പക്ഷേ അങ്ങനെ ആ മനുഷ്യത്വം അതിപ്പോൾ രാഷ്ട്രീയമായി ഞങ്ങൾക്ക് പങ്കില്ല എന്ന് സിപിഎം പറഞ്ഞ് വയ്ക്കുന്ന ഒരു സംഭവമാണ്. സിപിഎമ്മിൻ്റെ നേതാക്കന്മാർ അതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിലും അതിനകത്ത് രാഷ്ട്രീയമില്ല എന്നൊക്കെ സിപിഎം ന്യായീകരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നൊരു വിഷയമാണ്. അങ്ങനെ ന്യായീകരിച്ചു കൊണ്ടിരിക്കുന്നൊരു വിഷയത്തിൽ അതേ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ആളുകളുടെ ലോക്കൽ കമ്മിറ്റി അംഗമായിരുന്ന ആളുകൾ അടക്കമുള്ളവരുടെ ഭാര്യമാർക്ക് ഒരു താൽക്കാലിക ജോലിക്ക് സിപിഎം ശുപാർശ ചെയ്തു എന്ന് പറയുമ്പോൾ അത് ഒരാളുടെ ആണെങ്കിൽ നമുക്ക് അത് കുടുംബ സാഹചര്യങ്ങളൊക്കെ കൊണ്ട് ചെയ്തു എന്ന് പറയാം. ഇത് ഒന്നിലധികം പേരുടെ ഭാര്യമാർക്ക് അങ്ങനെ ജോലിക്ക് വേണ്ടി പാർട്ടി ശുപാർശ ചെയ്തു എന്ന് വരുമ്പോൾ അത് പൊതുസമൂഹത്തിൽ ഉണ്ടാക്കുന്ന ഒരു അവമതിപ്പുണ്ട്. ഏതു തരത്തിൽ ന്യായീകരിക്കാൻ ശ്രമിച്ചാലും ഇപ്പോൾ ശരത്തിൻ്റെയും കൃപേഷിൻ്റെയും ഒക്കെ കുടുംബാംഗങ്ങൾ പറയുന്നത് പോലെ യഥാർത്ഥത്തിൽ കൊല്ലപ്പെട്ട ചെറുപ്പക്കാരുടെ കുടുംബത്തിനല്ലേ അങ്ങനെ ഒരു ജോലി നൽകണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഒരു ഭരണകൂടമോ ഭരിക്കുന്ന പാർട്ടിയോ ഒക്കെ അത് ചെയ്യേണ്ടത്. അങ്ങനെ പോലും ചെയ്യാതെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നവരുടെ ബന്ധുക്കൾക്ക് ജോലി നൽകാനുള്ള ഒരു വ്യഗ്രത കാട്ടുമ്പോൾ ആ വ്യഗ്രത ഇത്തരത്തിൽ കൊലപാതകങ്ങൾ നടത്തുന്ന ആളുകൾക്ക് അതിനിപ്പോൾ രാഷ്ട്രീയമായിട്ടായാലും അല്ലെങ്കിലും കൊലപാതകങ്ങൾ നടത്തുന്ന ആളുകൾക്ക് പ്രേരണ നൽകുന്ന ഒരു ഘടകമായി മാറില്ലേ? ശരിയുമാണത്, ഞങ്ങൾ ജയിലിൽ കിടന്നാലും ഞങ്ങളുടെ കുടുംബാംഗങ്ങളൊക്കെ സുരക്ഷിതരാണ് എന്നുള്ളൊരു ബോധം ആളുകളിലേക്ക് കുത്തിവെച്ച് കൊടുക്കാനും ഇത്തരത്തിലുള്ള രാഷ്ട്രീയ കൊലപാതകങ്ങൾക്കും അരുംകൊലകൾക്കുമൊക്കെ പ്രേരണ നൽകാനും മാത്രമേ അത് കാരണമാകൂ എന്ന് ആരെങ്കിലും സംശയിച്ചാൽ അതിനെ കുറ്റം പറയാനാകില്ല. പെരിയയിൽ നീതികേട് വളരെ ഭംഗിയായി തന്നെ നടക്കുന്നുണ്ട് എന്ന് നമുക്ക് 100% പറയാനാകും.